കൃഷ്ണ ഇടിവെട്ട് കേൾക്കണില്ല, മഴയ്ക്ക് കോളുണ്ടെന്ന് തോന്നണേ. എന്നൊക്കെ രാത്രി പെയ്യും. ഉള്ള പണി കഴിച്ചിട്ട് പോവാം. അല്ലെങ്കിൽ മഴ പെയ്താൽ ചെയ്യാൻ പറ്റില്ല കൃഷ്ണ. അത് വൃത്തിയായി കിടക്കട്ടെ. കാരണം എന്താ, അത് കാവിൻ്റെ ഉമ്മറല്ലേ. കൃഷ്ണൻ ചെയ്താൽ വൃത്തിയാക്കി എടുക്കത്. പകന്തൊരു പോലെ ചെയ്യാൻ ആൾക്കാർ വേണം. അറിയില്ല. കണ്ട, കൃഷ്ണനറിയാതെ ചെയ്യാനായിട്ട് അത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കണ്ട, അങ്ങനെ വേണം പണികളൊക്കെ. പണി ആ മരം മുറിച്ചപ്പോ മാറ്റിടാനായിട്ട് കൃഷ്ണന് ഒറ്റയ്ക്ക് വയ്യ. അപ്പൊ സഹായിച്ചു കൊടുക്കുക. എനിക്കും വയ്യ, കൃഷ്ണനും വയ്യ. എന്താണ് പ്രായമായി. എന്താ പണ്ട് കണ്ടു പറ്റോ? മരങ്ങളൊക്കെ പോയില്ല. മരങ്ങളൊക്കെ പോയി. ആകെ ഒരു മാറ്റം പറ്റുന്ന കണക്കാക്കിയിട്ടാ. ഒരു പ്രകൃതിക്ക് ഒരു മാറ്റം വരണ്ടേ. അപ്പൊ അത് കാവും അതൊരു അങ്ങനെ മാറ്റം ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നത്. പറയണേ, ചൂട് അതിക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ ചൂട് കൂടാൻ കാരണം ഈ മരങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ അത് അത്യാവശ്യം മുറിച്ച് കളഞ്ഞ് കണക്കാക്കിയതല്ല. ശരിയാ. പക്ഷെ അത് അവിടെ ഒരു അവങ്ങി തോന്നി. പിന്നെ നീ എവിടേക്ക് പോയേ? ഇല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അമ്മയെ കാണാൻ പോയില്ല നീ? അതെ, അങ്ങോട്ട് പോവാനായിട്ട് എത്ര തിരക്കുണ്ടെങ്കിൽ അമ്മ പോയി കാണടാ. വയസ്സായ ആളല്ലേ. നമ്മളെ 10 മാസം പെറ്റ് വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ട് അമ്മയെ കാണാൻ നിനക്ക് നേരമില്ലെങ്കിൽ പിന്നെ എന്തിനും നിനക്ക് നേരം. നിനക്ക് ഫോൺ ചെയ്യാൻ നേരമുണ്ടല്ലേ. കൂട്ടുകാരന്മാരെ കാണാൻ പോകാൻ നേരമുണ്ട്. അയൽപ്പക്കത്ത് പോകാൻ നേരമുണ്ട്. അമ്മയെ കാണാൻ നിനക്ക് നേരില്ലടാ. നീ എന്ത് മനുഷ്യനാ പറയാ. അമ്മയുടെ ലോകത്ത് ദൈവം. പോണം രാമിട്ടേട്ടാ. എന്തായാലും കുറച്ച് ദിവസമായി ഒന്ന് പോയിട്ട്. എന്തായാലും ഇന്ന് പോണം. ഓർമ്മകളേ ഓർമ്മകളേ ഓമനിച്ച് മനതാരിൽ അണയാത്ത ദീപ്തമാം അലിവാർന്നൊരു അമ്മതൻ സ്നേഹം അറിയാതെ പോകുമ്പോൾ തളർന്നൊരു ഹൃദയമേ വെറുതെ വരുമെന്നോർത്ത് കാത്തിരിക്കുന്നു ഓർമ്മകളേ ഓർമ്മകളേ.
അമ്മയ്ക്കറിയാലോ, 100 കൂട്ടം പ്രശ്നങ്ങളാണ്. ഞാൻ എന്താ ചെയ്യുക? എനിക്ക് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷേ എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ അമ്മേനെ കൊണ്ടുപോകാം. ജീവിതം ചിലപ്പോൾ ഇങ്ങനെയാണ്, സ്നേഹിക്കുന്നവരെ കരയിപ്പിക്കേണ്ടി വരും. വാത്സല്യത്തിൻ്റെ വസന്തകാലം പോയി മറഞ്ഞാലും ഏതൊരമ്മയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെ. അവിടെ 100 കൂട്ടം പ്രശ്നങ്ങളാ. ഞാൻ ചെന്നില്ലെങ്കിൽ ആകെ കുഴഞ്ഞു മറിയും. ഞാൻ പോട്ടെ അമ്മ. നിൻ കൈവിരൽ വിട്ടു ഞാൻ പോകുന്നു ദൂരെ ദൂരെ. ഓമനിച്ചു വളർത്തിയ കാലങ്ങളെ താരാട്ടായി താലോലമായി ആലോലമായി ആത്മസ്നേഹം ഉള്ളിലൊതുക്കി ഓർത്തിരിക്കുന്നു ഓർത്തിരിക്കുന്നു വെറുതെ വെറുതെ വരുമെന്നോർത്ത് കാത്തിരിക്കുന്നു ഒരു അമ്മ ഹൃദയം.